ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വീഡിയോ. അപ്പൊ ഈ വീഡിയോയിൽ എന്റെ കമന്റ്സ്, എന്റെ വാട്സപ്പ്, എന്റെ ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും വരുന്നൊരു മെയിൻ ഇപ്പൊ ഈയിടെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളാണ് അടിപ്പിച്ചടിപ്പിച്ച് വരിക. ചേട്ടാ, എനിക്ക് ഇത്ര സബ്ജക്ട് ഉണ്ട്, എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്, ഇത്ര ഇതുണ്ട്, ഇതാകെ ഇത്ര ദിവസമുള്ളൂ, എനിക്ക് പഠിച്ചു തീർക്കാൻ പറ്റുമോ, എനിക്ക് നല്ല മാർക്ക് മേടിക്കണമെന്നുണ്ട്, എനിക്ക് കഴിയൂ, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളായിട്ട് വരുന്നവരുടെ എല്ലാവരോടും എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഒരു ബോയ് അല്ലെങ്കിൽ ഒരു ഗേൾ എട്ടാം ക്ലാസ്സിലൊക്കെ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറും, എട്ടാം ക്ലാസ് വരെ അത്യാവശ്യം ഒരു പിന്നെന്താ പറയുക, പഠിക്കണം എന്നുള്ള ചിന്ത എന്തോ ഒരു സ്റ്റുഡൻസ് പഠനം ഒരു കോമ്പറ്റീഷനൊക്കെ ആയിട്ട് സങ്കല്പിക്കും. പക്ഷെ എട്ടിൽ കഴിഞ്ഞ് ഒരു ഒമ്പതിലേക്ക് എത്തി, ഒമ്പത് കഴിഞ്ഞൊരു പത്തിലേക്കൊക്കെ എത്തുമ്പോൾ പഠനം എന്നുള്ളത് മാത്രം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമായി മാറും, ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. നിങ്ങൾക്ക് ലവ് പഠിച്ച് നടക്കണം, നിങ്ങൾക്ക് പിന്നെ ഫ്രണ്ട്ഷിപ്പ് പഠിച്ച് ജോലി അടിച്ച് നടക്കണം, അതൊക്കെ ആയിരിക്കും കൂടുതൽ ആഗ്രഹങ്ങൾ. പത്താം ക്ലാസ്സിലൊക്കെ ഒരു 60% പേരും ആ നിലയിൽ എത്തിയിട്ടുണ്ടാവും. എന്നാലും അവരിൽ ചിലരൊക്കെ പിടിച്ച് ഫുൾ എ പ്ലസ് മേടിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് അതേ ഫുൾ എ പ്ലസ് മേടിച്ചവർക്ക് പ്ലസ് ടു എത്തുമ്പോൾ ആ ഒരു കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഇവരില്ല. അവരിപ്പോ പ്ലസ് ടു ഇപ്പൊ എക്സാം എഴുതുന്നവർ പലരും ഉണ്ടാവും, പ്ലസ് ഫുൾ എ പ്ലസ് മേടിച്ച് പ്ലസ് ടു സങ്കടപ്പെട്ടിരിക്കുന്നവര്, ഇല്ലേ, ഇനി എനിക്ക് പറ്റുമോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നവര്. അപ്പൊ നിങ്ങളെല്ലാം പറയും, ഇതൊരു കോമൺ ഫാക്റ്റാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മാത്രം സംഭവിച്ചല്ല, എല്ലാവരും ഈ ഒരു ഏജ് എത്തുമ്പോ തന്നെ വഴിമാറി പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഈ വഴിമാറി പോയതിന് ഉത്തരവാദി ആരാണ്? നിങ്ങൾ തന്നെയാണ്. വേറെ ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഉണ്ടാവാം പങ്ക്, ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ വഴി നേറിയാൽ ഒരുപാട് പങ്കുണ്ടാവാം. പക്ഷേ നമ്മൾ എല്ലാവരും ഓരോരുത്തരും നമ്മൾ പാലിക്കേണ്ട ചില സെൽഫ് കൺട്രോളുകളുണ്ട്. ഇതൊന്നും ഇല്ലാതെ നമ്മൾ തോന്നി മനസ്സ് പറഞ്ഞെടുത്തൊക്കെ ചെയ്ത് നമ്മളാണ് ഇത്രയും കാലം അടിച്ചുപൊളിച്ച് നടന്നത്. അപ്പൊ നിങ്ങളിത് എനിക്ക് പറ്റുമോ, നിങ്ങൾക്ക് പിന്നെ എക്സാം ഇത്ര ദിവസമുള്ളൂ, അത്ര ദിവസം കൊണ്ട് എനിക്ക് പഠിച്ച് നല്ല മാർക്ക് മേടിക്കാൻ പറ്റുമോ നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഓ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാൻ ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല. പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റും, നിങ്ങൾ ആഗ്രഹിച്ച് പഠിച്ച ആത്മാർത്ഥമായി പഠിച്ച നിങ്ങൾക്ക് പറ്റും, ഇല്ലെങ്കിൽ പറ്റില്ല. നിങ്ങൾക്ക് 100% ഉറപ്പല്ലേ പഠിച്ചില്ലെങ്കിൽ കിട്ടില്ല എന്ന്? ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പഠിക്കാണ്ടിരുന്ന 100% ഉറപ്പല്ലേ നിങ്ങൾക്ക് കിട്ടില്ല എന്ന്? പക്ഷെ പഠിച്ചു നോക്കിയാലോ, ഒന്ന് പഠിച്ചു നോക്കിയാലോ. എടാ, ജീവിച്ചിരിക്കുന്ന എക്സാമ്പിളാണ് ഞാൻ. ഇതേപോലെ സംശയം മൂത്ത്, അതായത് SSLC ടൈമിലൊക്കെ എന്നോട് എന്റെ സോഷ്യലിന്റെ സാറിനെ വിളിച്ച് ഉപദേശിച്ചു, മോനെ ഫേസ്ബുക്കിൽ കളിയെല്ലാം കുറക്കി പരീക്ഷ എടുത്തു. പക്ഷെ എനിക്ക് എന്റെ ഫേസ്ബുക്ക് അഡിക്ഷൻ വിടാൻ പറ്റിയില്ല ആ സമയത്ത്, അന്ന് ഫേസ്ബുക്ക് അല്ലോ താരം. അങ്ങനെ ആ സമയത്തേക്ക് അങ്ങനെ ഒരു വളരെ സങ്കടമായ സമയം, മോഡൽ എക്സാം എടുത്തപ്പോഴേ എനിക്കൊന്നും അറിയുന്നില്ല. മോഡൽ എക്സാമിന് ഒരു വിഷയം രണ്ട് വിഷയങ്ങൾ ഞങ്ങൾ അറിയാതെ ഞാനും ശ്രീരാഗ് അർജുൻ മൂന്ന് ഫ്രണ്ട്സും കൂടി ഞങ്ങൾ എക്സാം എഴുതാതെ മുങ്ങിയപ്പോ പെട്ടെന്ന് സാറൊക്കെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. ഞാൻ വിചാരിച്ചില്ല പെട്ടെന്ന് ഞാൻ ചെയ്യുന്നു. വീടെത്തി കഴിഞ്ഞപ്പോ വൈകുന്നേരമായി, വൈകുന്നേരത്തി വീട്ടിലെത്തി അമ്മ ഉണ്ട് ഇന്ന് കരയുന്നു. അപ്പൊ എനിക്ക് തോന്നി അമ്മ അറിഞ്ഞിട്ടുണ്ടെന്ന്. എന്തിനാണ് അമ്മ കരയുന്നതെന്ന് ചോദിച്ചപ്പം അമ്മ പറഞ്ഞു, സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ, നിന്നിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു സാറന്മാർക്ക്, ഇനി ആ പ്രതീക്ഷ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ആ വിളിച്ച സാറിനോട് എനിക്ക് വളരെ നന്ദി ബഹുമാനമാണ് ഉള്ളത്. കാരണം അന്ന് അങ്ങനെ വിളിച്ച എന്നെ ഒന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ മോട്ടിവേഷൻ ഒന്നും കേറില്ലേനു. അപ്പൊ അമ്മേന്റെ കണ്ണീരിന് മുമ്പിൽ ഞാൻ കൊടുത്ത വാക്കാണ്, അമ്മേ ഇത്ര ദിവസം എനിക്ക് ഇത്ര ദിവസം ഉള്ളെങ്കിൽ ആ ദിവസം കൊണ്ട് ഞാൻ പഠിച്ചു തീർക്കും. പക്ഷെ അന്ന് എനിക്ക് ഇങ്ങനെ സംശയം വന്നപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറി നോക്കോ, അല്ലാതെ എനിക്ക് ഇങ്ങനെ ആരോട് ചോദിക്കൊന്നും ചെയ്തില്ല. എനിക്ക് പറ്റുമോ ഒന്നും ഞാൻ ചോദിച്ചില്ല. എനിക്ക് പറ്റുന്ന ഉറച്ച് വിശ്വസിച്ചു, കോൺഫിഡൻസോടെ ഇരുന്ന് പഠിച്ചു. 20 ദിവസം അത്ര ദിവസം ഷെഡ്യൂൽ ചെയ്തെന്ന് എനിക്ക് ഓർമ്മയില്ല. അത്രയും ദിവസം കിട്ടിയ ദിവസം ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. പക്ഷെ പരീക്ഷന്റെ എക്സാം അല്ലെങ്കിൽ റിസൾട്ട് ഒക്കെ വരുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഞാൻ ആ റിസൾട്ട് വരുന്ന ദിവസം റിസൾട്ട് അറിയാതിരിക്കാൻ വേണ്ടി ഞാൻ അന്ന് കളിക്കാൻ പോയി. അന്ന് താഴെ ഗ്രൗണ്ടിൽ എന്നെ വയലിൽ ചെത്തിയിട്ട് ക്രിക്കറ്റ് എല്ലാം കളിക്കും. അപ്പൊ അന്ന് റിസൾട്ട് ആയിരുന്ന ദിവസം ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടിലല്ല. അങ്ങനെ ഗ്രൗണ്ടിലുള്ളപ്പം എന്താ പറയാ, എനിക്ക് റിസൾട്ട് ആ പേടി മറക്കാൻ വേണ്ടിട്ട് കളിച്ച്, എന്നാലും കുറച്ചൊക്കെ ടെൻഷനൊക്കെ ഉണ്ടേനു. പക്ഷെ അന്ന് വിളിച്ചു, അതേ സാർ അമ്മേനെ വീണ്ടും വിളിച്ചു, മോന് പിള്ളേ പ്ലസ് ഉണ്ട്, സ്കൂളിലേക്ക് ഒരു ഫോട്ടോ കൊണ്ട് വരണം. അപ്പൊ ആ ഒരു കിട്ടിയ ഒരു എന്താ പറയുക സന്തോഷം ഉണ്ടല്ലോ. പിന്നെ സാർ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇരുന്ന് പഠിച്ചാൽ കിട്ടും. നിങ്ങൾ ഇപ്പൊ SSLC പഠിക്കുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. അതായത് അമ്മേന്റെ കണ്ണീര് ഒരു കുറെ പുഞ്ചിരി പകരം കൊടുക്കുമ്പോണ്ടല്ലോ. നമ്മുടെ അമ്മയും അച്ഛനെയൊക്കെ നന്നായി സ്നേഹിക്കണല്ലോ. ഓർക്ക് നമ്മൾക്ക് അവർക്ക് ഒരു നമ്മളൊക്കെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതിന് നമുക്ക് ആകെ റിട്ടേൺ കൊടുക്കാനുള്ളത് നമ്മുടെ മാർക്ക് മാത്രമാണ്. വേറെ ഒന്നും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അമ്മയ്ക്ക് ഇപ്പം ഈ ഒരു ചെറിയ പ്രായത്തിൽ നിങ്ങൾക്ക് പണിയെടുത്ത് എന്ത് മേടിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾക്ക് പറ്റുന്ന എന്താ, നല്ല കുറച്ച് മാർക്ക് കൊടുക്കുക, അതേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അത് അതേപോലെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് മനസ്സിന്. അതെല്ലാം കഴിഞ്ഞു, ആ ഒരു മോട്ടിവേഷനൊക്കെ 10 കഴിഞ്ഞാൽ SSLC പ്ലസ് 1 എത്തുമ്പം എല്ലാവരും നമ്മൾ ഈ 10 ഫുൾ എ പ്ലസോ ഇതൊക്കെ എന്ത് കാര്യമോ എവരെ എല്ലാവരും മേടിച്ചവരൊക്കെ പ്ലസ് 1 പ്ലസ് 2 എത്തുമ്പം പക്കാലമ്പാവുന്ന ഒരു സമയമാണ് പ്ലസ് 2 പ്ലസ് 2. നല്ല ഫുള്ള് റിസൾട്ടൊക്കെ ഉള്ള സ്കൂളാണെങ്കിൽ കുറച്ചൊക്കെ അച്ചടക്കും ചിട്ടകളുണ്ട്, കുറെ പേരൊക്കെ നന്നോ. പക്ഷേ ചില സ്കൂളിലൊക്കെ നമ്മളൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നോർമലി ഏറ്റവും നല്ല ഏജ് ആണ് കേട്ടോ പ്ലസ് 1 പ്ലസ് 2. അത് നമുക്ക് എന്താ പറയുക, ആ സമയത്ത് അടിച്ച് പൊളിക്കുന്ന ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ ആ സമയത്ത് തന്നെ പൊളിക്കണം. അപ്പൊ ആ ഒരു ഫീലിൽ ഞാനും പോയി ജോയിൻ ചെയ്തു, നന്നായിട്ട് കളിച്ചു, നല്ല രീതിയിൽ കളിച്ചു. അങ്ങനെ കളിച്ച് കളിച്ച് എന്നോട് ഒരു ദിവസം എൻ്റെ വീട്ടിലെ പാരൻസിനോട് എൻ്റെ ടീച്ചർ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്താ ഇങ്ങനെ കളിച്ചിറങ്ങുന്നതിന് വിചാരിച്ച് പഠിച്ചുകൂടെ അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് പ്ലസ് 2 കഴിഞ്ഞ് എനിക്കൊരു സ്വപ്നമുണ്ട്.
ആ സ്വപ്നേതാക്കാൻ ഞാൻ പിന്നെ ഞാൻ പറയാം, ആ സ്വപ്നത്തിൽ ഇത്ര കൊല്ലം 5 കൊല്ലമൊക്കെ ഇരുന്ന് പഠിക്കണം, കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണം. അപ്പൊ എനിക്ക് അടിച്ചു പൊളിക്കാൻ 2 കൊല്ലമേ ഉള്ളൂ എന്റെ നല്ല പ്രായത്തിന്. അപ്പൊ 2 കൊല്ലം ഞാൻ അടിച്ചു പൊളിച്ചോട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പം എന്നോട് അന്നത്തെ എന്നെ ഞാൻ കൊമേഴ്സ് ആയിരുന്നേ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കുന്ന ടീച്ചറിനോട് പറഞ്ഞു, എടാ നീ ഇപ്പൊ പഠിക്കുന്ന ആ രീതി അല്ലെങ്കിൽ നീ ഇപ്പൊ കളിച്ച് നടന്ന നിന്റെ ഭാവിയിൽ നിനക്ക് അതേ ഒരു ശീലമായി പോകും, നമ്മൾ ഇപ്പോഴേ പഠിച്ച് ശീലിച്ച അന്ന് നമുക്ക് ഇരുന്ന് പഠിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അന്ന് വിലക്കെടുത്തില്ല, പക്ഷെ ഇന്നത് എനിക്ക് സത്യം തോന്നുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ വീണ്ടും +2 +1 കഴിഞ്ഞു, +1 ഒക്കെ നല്ല കുഴപ്പമില്ല, +1 കുഴപ്പമില്ല, പക്ഷെ +1 മാനുവലിന്റെ ആ സമയത്ത് +10 പഠിച്ചു വരുന്ന പഠിച്ചോണ്ട് കുറച്ച് മാർക്ക് ഉണ്ടായിരുന്നു. +2 വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ നന്നായിട്ട് കളിച്ചു, എല്ലാവരും കളിക്കുന്ന പോലെ നമ്മുടെ ക്ലാസ്സിൽ എല്ലാവരും കളിച്ചു, അതുപോലെ ഞാനും കളിച്ചു. ഏറ്റവും കൂടുതൽ പുറത്ത് നിന്നത് ഞാനാന്ന് ഇപ്പോഴും ഞാൻ ഉറപ്പായി ഞാൻ പറയും. ക്ലാസ്സിന് പുറത്ത് ദിവസം നിൽക്കാണ് ഞാനും എൻ്റെ കൂട്ടുകാരൻ അഷ്കറുണ്ട് കേട്ടോ. അഷ്കർ ഞങ്ങൾ എന്തായാലും നല്ല 8 ആയിട്ട് ക്ലാസ് കയറി തന്നെ. അപ്പൊ തന്നെ ഫസ്റ്റ് പീരീഡ് എന്റെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട് ആണ്, പക്ഷെ ഞാൻ പുറത്തായിരിക്കും. അങ്ങനെ സാറെപ്പോഴും നമ്മളെ പുറത്താക്കി പുറത്താക്കി ലാസ്റ്റ് ഫസ്റ്റ് പീരീഡ് സയൻസിലേക്ക് പോകുന്ന അധ്യാപകൻ നോക്കിയിട്ട് ഇങ്ങനെ പറയും, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും പറഞ്ഞേ നിൽക്കും. അപ്പൊ അതൊക്കെ കേട്ട് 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 ഉറപ്പില്ലാണ്ടായി. പ്രിൻസിപ്പളൊക്കെ ഒരുപാട് പറഞ്ഞു ഉപദേശിച്ചു. എന്നിട്ട് ലാസ്റ്റ് +2 മോഡൽ എക്സാം എത്തുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നിന്നെ എനിക്ക് SLC നീ എനിക്ക് ഇത് തന്നു, പക്ഷെ എനിക്ക് ഇപ്പം നിന്റെ വിശ്വാസമില്ല, കാരണം +2 ഞാൻ മോഡൽ എക്സാം എഴുതിയില്ല. പക്ഷെ അമ്മയ്ക്ക് എന്നാലും ആ പണ്ടത്തെ ഒരു ഇതിൽ ചെറിയ വിശ്വാസം ഉണ്ടെങ്കിലും എനിക്ക് പക്ഷെ എന്നെ ഒട്ടും വിശ്വാസമില്ലായിരിക്കും, എനിക്കൊരു വിശ്വാസമില്ല. പക്ഷെ ഞാൻ +2 ഏറ്റവും കൂടുതൽ ആഗ്രഹം അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് സ്കൂട്ടർ മേടിച്ചാൽ എന്ന് മാത്രമേ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ വീട്ടിൽ സാമ്പത്തികമൊന്നും ഇല്ലാത്തൊരു വീടാണ്, അത്യാവശ്യം പൈസയ്ക്ക് നല്ല ടൈറ്റുള്ള വീട് തന്നെയാണ്, ഏട്ടന്റെ സ്റ്റഡീസ് ഉണ്ടായിരുന്നു അന്ന്. അപ്പം എന്താ പറയുക, അങ്ങനെ പെട്ടെന്ന് വണ്ടി പഠിച്ചിടാനുള്ള ഇതൊന്നും ഇല്ല. അപ്പം അമ്മ അന്നിനോട് പറഞ്ഞു, എക്സാമിന്റെ സമയത്ത് പറഞ്ഞു, മോനെ നീ ഈ ഒരു +2 എക്സാമിന് മുഴുവൻ വിഷയങ്ങൾക്കും +1 മേടിക്കുകയാണെങ്കിൽ നിനക്ക് ഞാനൊരു സ്കൂട്ടർ മേടിച്ചുതരാം. ആ ഒരു വാക്കിന്റെ വിശ്വാസം നിൽക്കുക, ഞാൻ മോഡൽ എക്സാം എല്ലാം കഴിഞ്ഞ് സ്റ്റഡി ലീവ് തുടങ്ങുന്നതിന് തലേദിവസം കണ്ടാണ് ഈ ഒരു ഓഫർ എനിക്ക് തരുന്നത്. അപ്പൊ എനിക്ക് രണ്ട് നിങ്ങൾ ഇപ്പൊ ചിന്തിച്ച് നിൽക്കുകയാണ് ഈ ഒരു സ്റ്റഡി ലീവ് നിങ്ങൾക്ക് പഠിച്ചാൽ നേടാൻ പറ്റുമോ ഇപ്പൊ ചിന്തിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണ്, നീ കുറെ ചാപ്റ്റേഴ്സ് ഉണ്ട്. അന്ന് അതേ സ്പോട്ടിലായിരുന്നു ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അന്ന് എനിക്കൊരു ലക്ഷ്യമുണ്ട്, സ്കൂട്ടർ അല്ലെങ്കിൽ ഫുൾ A+. ഇപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ഒരു ഫുൾ A+ അല്ലെങ്കിൽ നല്ലൊരു മാർക്ക് തന്നെ. ആ നിലയിൽ നിങ്ങൾ ഞാനിപ്പോ ഒരേ സ്റ്റേജിൽ നിൽക്കുക. അന്ന് ഞാൻ ഡിസിഷൻ എടുക്കുകയായിരുന്നു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഡിസിഷൻ എടുക്കുകയായിരുന്നു എനിക്ക്. ഇന്ന് ഞാൻ ഓടിച്ചു കൊടുക്കുന്ന എന്റെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആദ്യം മുതൽ എന്റെ കൂടെയുള്ള ആ സ്കൂട്ടർ എന്റെ കയ്യിൽ ഉണ്ടാവില്ലേ. 20 ദിവസം എങ്ങാണ്ടായിരുന്നു 20 ദിവസം സ്റ്റഡി ലീവ്, അത്രയും ദിവസം നിങ്ങളെ പോലെ നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന ഈ സ്ഥിതിയിൽ നിന്ന് ഞാനിരുന്ന് പഠിച്ചു, ആത്മാർത്ഥമായി പഠിച്ചു, നന്നായിട്ട് ഉറങ്ങി, ഉറക്കം ഇമ്പോർട്ടന്റ് ആണ്, നന്നായിട്ട് ഉറങ്ങി, നന്നായിട്ട് വെള്ളം കുടിച്ചു, രാവിലെ ദിവസവും അമ്മയുടെ കൈ കൊണ്ട് തരുന്ന ഗ്രമ്മി പാലിൽ കറ്റ് കുടിച്ചു, നല്ല രീതിയിൽ പ്ലാൻ ചെയ്തതുപോലെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു, ഉച്ചയ്ക്ക് 1.5 മണിക്കൂർ ഉറങ്ങി, നല്ല രീതിയിൽ ബ്രെയിനിന് നമ്മൾ കൊടുക്കേണ്ട എല്ലാ എക്സസൈസും കൊടുത്തു, ഇങ്ങനെയെല്ലാം നല്ല രീതിയിൽ ചെയ്തതുകൊണ്ടാവാം റിസൾട്ട് വന്നപ്പോൾ. എനിക്ക് C മാർക്ക് ഞാൻ കളിച്ചുകൊണ്ട് കുറച്ച ആ വിഷയങ്ങൾക്ക് വരെ, മീൻസ് ഞാൻ ഏറ്റവും കൂടുതൽ പുറത്തു നിന്ന ആ സബ്ജക്റ്റിന് +2 എനിക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നുള്ള ആ സബ്ജക്ട്, കാരണം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് ആ സബ്ജക്ട്. എന്റെ അക്കൗണ്ടൻസ് ഞാൻ വലിയൊരു മാതൃകാ പുരുഷനൊന്നും അല്ല നിങ്ങൾക്ക്, കാരണം ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണെന്നൊക്കെ പറയാം. പക്ഷേ നിങ്ങൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, കാരണം എനിക്ക് അനുഭവമുണ്ട്, ഞാൻ ആ സമയങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളിങ്ങനെ ഉപദേശിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താ പറയുക, ഞാനിപ്പം പറഞ്ഞതൊക്കെ എന്നെ ഒരു പിന്നെ പൊക്കി പറഞ്ഞു അങ്ങനെയൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് ഞാൻ ശരിക്കും പറയാം, ഞാൻ എന്റെക്കാൾ 100 ഇരട്ടി കഴിവുള്ള നിങ്ങൾ കുട്ടികളാണ് നിങ്ങൾ. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് നേടാൻ പറ്റും. നിങ്ങൾ സയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് സയൻസ് പഠിക്കാനുള്ള കഴിവുണ്ട്, നിങ്ങൾ നന്നായിട്ട് കൂടുതൽ വോളി ഉണ്ടെന്നല്ലേ ഉള്ളൂ, ഇന്ന് പഠിച്ചോളി, നിങ്ങൾ നിങ്ങളുടേതായ ട്രിക്സ് എടുക്കുക, നിങ്ങളുടേതായ സ്മാർട്ട് വർക്ക് ചെയ്യ്, നന്നായിട്ട് ഞാൻ അന്ന് വരച്ച ഒരു ടൈം ടേബിളാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആ ടൈം ടേബിൾ വേണ്ട ഒരു വീഡിയോ ലിങ്കിലൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾ ഈ ഒരു നിങ്ങൾ ഇനിയെങ്കിലും പഠിക്കാൻ തുടങ്ങുന്നുള്ള റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് ഒരാൾക്കെങ്കിലും ഒരു ചെറിയൊരു തരിപ്പ് കയറിയിട്ട് അവർ പഠിക്കാൻ തുടങ്ങി നല്ല മാർക്കിൽ എത്തിയിട്ട് അന്ന് എനിക്ക് ആ റിസൾട്ട് അയച്ചിരുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാവും. എന്നെ കൊണ്ടൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്നുള്ളൊരു നമുക്ക് തോന്നലുണ്ടാവില്ല, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കമന്റ് ചെയ്ത സമയങ്ങളെന്താ ഒന്ന് സമയങ്ങളെന്താ ഞാൻ ഒന്നും ഞാൻ റിക്വസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ ഇനിയെങ്കിലും പഠിക്കാൻ തുടങ്ങാം ഈ വീഡിയോ എൻഡ് ചെയ്ത് ഉടൻ തന്നെ നിങ്ങൾ ഫോണെടുത്ത് ദൂരെ വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആ ടൈറ്റം വീഡിയോ പോമഡോറോ വീഡിയോ ഉണ്ടെങ്കിൽ അത് രണ്ടും എൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയ വീഡിയോസും അതും പ്ലാൻ ചെയ്യാനുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അങ്ങനത്തെ വീഡിയോസ് എല്ലാം കണ്ട് അതനുസരിച്ച് നിങ്ങൾ ഇരുന്ന് പഠിച്ചോളൂ, ഇരുന്ന് പഠിച്ചോളൂ, നേടാൻ കഴിയും, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഓക്കെ, ഒന്നും കൂടി ഞാൻ പറയുന്നു ഇപ്പം മുതൽ ആഗ്രഹിച്ച് ആത്മാർത്ഥ ഇരുന്ന് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നേടാൻ പറ്റൂ. ഇനിയും ഉഴപ്പി, ഇനിയും നിങ്ങളുടെ ഫോണ് TikTok PUBG ഇതെല്ലാം കളിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന അങ്ങനെ കളിച്ച് ജീവിതകാലം മുഴുവൻ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടോ? ഏത് ഫ്രണ്ട്സ്?
നല്ല ഫ്രണ്ട്സ് അല്ല, എനിക്കുണ്ട് ഇപ്പൊ നല്ല ഫ്രണ്ട്സ്. ഞാൻ ഇപ്പൊ പഠിക്കുന്ന കോഴ്സ് ലീഡർ, നീ എക്സാം ആയി ഇരുന്ന് പഠിക്ക, നീ കളിച്ച് നടക്കല്ലേ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചേക്കുന്ന എന്റെ ഐത്തുണ്ണി, എന്റെ ചക്ക, ഇവരൊക്കെ ഉണ്ട് എനിക്ക്. ഇവരൊക്കെ എന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കലുണ്ട് ഇതാ പഠിക്ക് പഠിക്കുന്നു. അങ്ങനത്തെ ഫ്രണ്ട്സ് വേണോളൂ. അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെ കൂടെ നിർത്ത്. അല്ലാത്ത ഫ്രണ്ട്സ് ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യാറിയോ എക്സാം ആകുമ്പോ നിന്നെ വിളിച്ചോണ്ടിരിക്കും, എടാ നീ അത് പഠിച്ചടാ, എടാ തെണ്ടി ഞാൻ അത് പഠിച്ചില്ല, നീ അത് പഠിച്ചില്ല. അങ്ങനെ നിങ്ങളെ പഠിച്ചതിനെയും കൂടി ഇല്ലാണ്ടാക്കാനായിട്ട് നിങ്ങളെ കുറെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് കുറെ വിളിക്കും, കുറെ മെസ്സേജ് വരും. അങ്ങനത്തെ ഫ്രണ്ട്സിനെ കളയാ. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ചങ്ക് ഫ്രണ്ട്സിനെ മാത്രം നിർത്തുകൂടെ. അങ്ങനെയുള്ള ഫ്രണ്ട്സ് നിങ്ങളെ നന്മ ആഗ്രഹിക്കുന്നില്ല. ചിലർ വിളിച്ച് പറയടാ പഠിപ്പി ഒന്ന് കളിക്കാൻ പാടാ, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോടാ, ട്രാൻസ് ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട് സിനിമയ്ക്ക് പോടാ എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് വിളിക്കൂ നിങ്ങളെ. അപ്പൊ നിങ്ങൾ എന്ത് പറയണ്ട വെച്ച് കഴിഞ്ഞാല്, എടാ എക്സാം കഴിഞ്ഞിട്ട് പോവാ, നോ എന്ന് പറയാൻ പഠിക്കും. നിങ്ങൾ എല്ലാവരോടും യെസ് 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 എന്ത് ചോദിച്ചാൽ യെസ് എന്ന് പറയാതെ നോ പറയാൻ പഠിക്കും. ചില സ്ഥലങ്ങളിലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയെങ്കിലും നോ പറയാൻ പഠിക്കും. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയെങ്കിലും നോ പറയാൻ പഠിക്കും. ഇനിയും നോ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ എവിടെയാണോ നോ പറയണ്ടേ. ഇത്ര സിറ്റുവേഷനിൽ നോ പറയാൻ പറ്റുള്ളൂ. നിങ്ങളെ സങ്കടപ്പെടുത്തിയ കുറെ കാര്യങ്ങൾ ഉണ്ടാവും, അത് ഓർത്തോടിരിക്കല്ലേ. നിങ്ങൾക്ക് ചിലപ്പോൾ വല്ല അഫയറും ഉണ്ടാവും ഇപ്പൊ നിങ്ങൾ സങ്കടപ്പെടുത്തുന്നത്. അതിനൊക്കെ ഇപ്പൊ തൽക്കാലത്തേക്ക് മനസ്സിനോട് പറ, നീ അതിനെ മാറ്റി നിർത്ത്. ബ്രെയിനിലേക്ക് ബ്രെയിനോട് പറ നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്താൻ പറ. ഈ എക്സാം സമയത്ത് കൂടെയില്ല, അത് ഏത് ലവറോ ഏത് ഫ്രണ്ടോ നിങ്ങൾക്ക് വേണ്ടേ. വേണ്ട, നിങ്ങൾ ഇനി നിങ്ങളെ പഠിക്കും, നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ഉള്ളവർ മതി. എക്സാം കഴിയുന്നവരെ, അത് കഴിഞ്ഞ് നിങ്ങൾ ആരെ വേണേ ആയിരിക്കും, എക്സാം കഴിയുന്നവരെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ മതി. മതിയടോ. ഇത്രയെല്ലാം കേട്ടിട്ട് ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് എന്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു. എനിക്ക് ഇത്ര കുറച്ച് ദിവസം കൂടെ നമുക്ക് തീർക്കാം, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും, ഞാൻ പറയും ചെയ്തു. എന്നിട്ടും നിങ്ങൾ ഇനിയും നിങ്ങൾ ടിക്ടോക്ക്, വാട്സപ്പ്, അടുത്ത് തന്നെ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞ ഉടൻ തന്നെ അടുത്ത പബ്ജി കളിക്കാൻ പോകുന്നവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഇപ്പോഴേ പോയിക്കോളൂ. നിങ്ങളൊക്കെ വേസ്റ്റ് ആണ്, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും പറ്റി തെറ്റ്. നിങ്ങൾ ഇനിയെങ്കിലും പഠിക്കും മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. പ്ലീസ് നിങ്ങൾ പഠിച്ച് നല്ല രീതിയിൽ നിലയിലെത്തും, നല്ല നിലയിലെത്ത്. എന്നിട്ട് കാണിച്ചു കൊടുക്കുക എല്ലാവർക്കും, നിങ്ങളെ പുച്ഛിക്കുന്നവർക്കും നിങ്ങളെ ഇപ്പൊ കളിയാക്കുന്നവർക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കും നിങ്ങളൊരു നിലയിലെത്തിയിട്ട്. അതെല്ലാം ആണത്തോ, അതല്ലേ ചങ്കുറ്റം അല്ലേ. നിങ്ങൾ ഇത്ര കാലം കളിച്ച് നടന്നതൊക്കെ മറക്കുക, ഫുൾ മറക്കുക. നിങ്ങളെ പാസ്റ്റ് മറക്കുക, പാസ്റ്റ് ഓർത്തോട്ട്. എന്നിട്ട് ഒന്നും കിട്ടില്ല, അത് നിങ്ങൾക്ക് പോയി തിരുത്താൻ പറ്റില്ല. സമയം എന്നുള്ളത് വിലപ്പെട്ടതാണ്. സമയം ഒരിക്കൽ പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ഈ സമയം ഉണ്ടല്ലോ, ഈ സമയം വെച്ച് പഠിച്ചാ നിങ്ങൾ നല്ല മാർക്ക് മേടിക്കും, നല്ല രീതിയിൽ വിജയിക്കും. പോയി പഠിക്കും മക്കളെ, നന്നായി പഠിക്കും. ഞാൻ അത്യാവശ്യം നിങ്ങളുടെ സംശയത്തിലുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.